ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുമക്കും കഫക്കെട്ടിനുമെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി വെക്കാൻ പറ്റിയ ഒരു ഹോം മെയ്ഡ് റെമഡി ആയിട്ടാണ്. ഞാനിവിടെ ഇതൊരു ക്യാൻഡി രൂപത്തിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്കും ഇത് കൊടുക്കാവുന്നതാണ്. അവരും ഇത് ആസ്വദിച്ച് തന്നെ കഴിക്കും. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചുക്കുപൊടി, 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 കപ്പ് പഞ്ചസാര, 1/2 കപ്പ് വെള്ളം, 4 ഗ്രാമ്പു ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലെ ലെമൺ ജ്യൂസ് ഒഴികെയുള്ള ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നല്ല പോലെ തിളയ്ക്കുന്നുണ്ട്. ഈ ഒരു സമയം നമ്മൾ എടുത്തു വെച്ച ലെമൺ ജ്യൂസ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ല പോലെ കട്ടിയായി കിട്ടുന്ന വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇത് നല്ല പോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കൺസിസ്റ്റൻസി കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ഇതിന്നൊരു 2-3 ഡ്രോപ്സ് ആ വെള്ളത്തിലേക്ക് ഉറ്റിക്കാം. ഇതുപോലെ ഇളകി കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്കിവിടെ ക്യാൻഡി തയ്യാറാക്കി തുടങ്ങാം. ഒരു പരന്ന പ്ലേറ്റിലേക്കോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറിലേക്കോ കുറേശ്ശെ എടുത്ത് ഡ്രോപ്സ് ആക്കി വെക്കാവുന്നതാണ്. ഇതിങ്ങനെ വെച്ച ശേഷം 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. 2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ക്യാൻഡി റെഡിയായി കിട്ടും. ഇതിപ്പോൾ ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പ്ലേറ്റിൽ നിന്ന് നമ്മുടെ ക്യാൻഡി അടർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ഒക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക. താങ്ക്